ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സുമീസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറുതായി നുറുക്കി വെച്ച ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ ഏത്തപ്പഴം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ഫ്ലേവറൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല വെച്ചെങ്കിൽ നമുക്ക് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. പഴം ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ നെയ്യിൽ കടന്നിട്ട് ഒന്ന് വാടി വന്നാൽ മതി. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്. നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ഈത്തപ്പഴം ഒക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ വേറൊരു ബൗളെടുത്ത് അതിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. ബീറ്റ് ചെയ്തെടുക്കണം. വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് ചെയ്യാം. ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മധുരം ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെയാണ് വെച്ചെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. എൻ്റെ മോൾക്ക് മധുരം അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ 3/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതാ മുട്ട ഇങ്ങനെ ബീറ്റായിട്ട് വരുന്നുണ്ട്. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കില്ല. പക്ഷെ ഇത് മുട്ടയാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ആ മുട്ടയുടെ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നല്ലപോലെ ഫ്ലഫി ആക്കി എടുക്കണം. ഇതിനിപ്പോൾ ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല, വിസ്ക് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ, നേരാവാതെ ഇരിക്കുന്നില്ല. ഇപ്പോൾ അതാ മുട്ടനെ നല്ലോണം ഫ്ലഫി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മൈദയാണ്. ഇനിയിപ്പോൾ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മൈദ മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധം. ഇനി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതായി ചെയ്യുന്ന പോലെ മെല്ലെ ഒന്ന്
ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് പാനിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. ഇനി ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ബാറ്റർ ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇടണം തീ. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിഭാഗം പെട്ടെന്ന് സെറ്റായി പോകും. അപ്പോൾ നമുക്കതിൻ്റെ പെർഫെക്ഷനോടെ കിട്ടില്ല. ഇനി അതൊന്ന് എല്ലാ ഭാഗവും ഒരുപോലെ ആക്കി കൊടുക്കാം. ഇനി ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നു എന്നുള്ളൂ. ഇനിയിപ്പോൾ ഉണക്കമുന്തിരിയൊക്കെ ഉള്ളൂ വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് 3/4 മണിക്കൂർ വേവിച്ചെടുക്കണം. ഇപ്പോൾ ദാ 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇനി ഇതാ ഇതുപോലെ ഒരു കോല എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കി കൊടുക്കുക. അപ്പോൾ അത് ഒട്ടി പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇത് മുകളിലൊക്കെ നല്ല സോഫ്റ്റാണ്. ഇനി ചൂടാറിയ ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കാണിക്കാം. അടിഭാഗത്ത് പഴവും മേൽഭാഗത്ത് ആ മുട്ടയുടെയും മൈദയുടെയും ബാറ്ററും വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീട്ടിലുള്ള സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ ഇതിന് മതി. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ബൈ.